നിങ്ങൾ ആചാരമാണെന്ന് പറയുന്നതും ദൈവത്തെ പൂജിക്കാന്ന് പറയുന്നതും കുറെ ശബ്ദമുണ്ടാക്കി മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ മുതലാളി മറന്നുപോയതാ എല്ലാ ഇതൊന്നും ചൊല്ലിയാലും ഒരു ഉൾക്കൊടിക്ക് അങ്ങയുടെ രോമത്തെ സ്പർശിക്കുന്നത് അദ്ദേഹത്തിന്റെ അവതാര ലക്ഷ്യമല്ല. അല്ല ആയിക്കോട്ടെ, എന്തെങ്കിലും എന്റെ രോമത്തെ സ്പർശിക്കല്ല. നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട. ഒരു ഉറുമ്പിനെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ആത്മീയ ശക്തി കൊണ്ട് ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ പറ്റുമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. എനിക്ക് ഇനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ. ചണ്ടാള ബാബ ഇപ്പൊ ഏകദേശം 41 കൊല്ലമായി ഭൂമിയിൽ വന്നിട്ട്. അല്ല, നിങ്ങൾക്ക് നാണമില്ല ഈ ചണ്ടാള ബാബ എന്നൊക്കെ പറയാൻ? എന്താണ് ഈ ചണ്ടാളൻ? എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്? മണ്ണി ഉണ്ടാക്കിയ വൃത്തികേടിന്റെ ചാതുർവർണ്ണയത്തിൽ പോലും പെടാതെ 5ാമതാക്കി മാറ്റി നിർത്തിയ അടിമകളാണ് ചണ്ടാളൻ. നീ ആള് വിചാരിച്ചതുപോലെ അല്ലല്ലോ. എവിടം വരെയൊക്കെ കയറി ചിന്തിച്ചത്? നാണമില്ലടോ ഈ യുഗത്തില്, ഈ സൈബർ യുഗത്തിൽ ചണ്ടാളന്റെ പേര് നടത്താൻ നാണമില്ലേ? ചണ്ടാളനാണ് സ്വയം പ്രഖ്യാപിക്കുന്ന ചണ്ടാളൻ. നാണമില്ലാതെ നിനക്ക് ഗുരു കൊണ്ടുപോകൂടാ. ബ്രാഹ്മണ്യം ഉണ്ടാക്കിയ ഞങ്ങൾ മനുഷ്യരുണ്ടോ? ഞങ്ങൾ ബ്രാഹ്മണരില്ല, ചണ്ടാളനല്ല. എവിടെ ഇതൊരു നടക്കി പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ 2 വാങ്ങിച്ചിട്ടേ പോവുള്ളൂ. ദശാവതാരങ്ങളും പ്രപഞ്ചത്തിലെ മുഴുവൻ ദൈവങ്ങളും ഉണ്ടായത് ബ്രാഹ്മണന് വേണ്ടിയാണ്. സകല ദൈവങ്ങളും വന്നത് കൊന്നത് മുഴുവൻ അസുരന്മാരെയാ. ആ അസുരന്റെ കൂട്ടത്തിൽ പെട്ടാ നിൽക്കുന്ന അതെങ്ങനെ ശരിയാകും? ഈ മണ്ണിലെ ദൈവസങ്കല്പങ്ങൾ പ്രകൃതിയാണെന്നും മലകളും നദികളും നിങ്ങൾ നശിപ്പിക്കരുതെന്നും പറയുന്ന ആത്മീയതാണ് എന്റെ ആത്മീയത. പള്ളി ചെന്ന് പറഞ്ഞാൽ ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്. അങ്ങ് പള്ളി ഞാൻ പള്ളിയിൽ പോകാറില്ല, എനിക്ക് ആവശ്യമില്ല. എനിക്ക് പ്രകൃതിയാണ് ദൈവം. ഈ പ്രകൃതിയും ഇവിടുത്തെ എന്താണ് പ്രകൃതി? ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ? ഈ ഉണ്ടായിരിക്കുന്ന സാധനം പ്രകൃതി കിട്ടുകയാണ്. പ്രകൃതി എന്നല്ലാണ്ട് ഏത് പ്രകൃതി? എന്താണ് ഏത് പ്രകൃതി? അങ്ങയുടെ പ്രകൃതി എന്താണ്? ആ പ്രകൃതിയുടെ കടയിൽ കാണിച്ചു. നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയായിരുന്നു.